എല്ലാവർക്കും നമസ്കാരം. ഞാൻ പങ്കജാക്ഷൻ ജോൽസ്യർ, കരിങ്കയം. ശ്രീ ഷൺമുഖായ നമഃ. വിഷുഫലം, മകരശനി, കുംഭവ്യാഴം, കൊല്ലവർഷം 1196, മീനമാസം 30 ചൊവ്വാഴ്ച. എന്ന് വെച്ചാൽ 2021 ഏപ്രിൽ മാസം 13 അസ്തമിച്ച് ബുധനാഴ്ച പുലർച്ചെ 1 മണിക്കും 1:40 മധ്യേ കണി ഒരുക്കണം. ഏപ്രിൽ മാസം 14 തീയതി എന്ന് വെച്ചാൽ മേടമാസം 1 തീയതി ബുധനാഴ്ച പുലർച്ചെ 4:04 സമയത്ത് 4:40 സമയത്തിനും മധ്യേ കണി കാണുവാനും ശുഭമുഹൂർത്തം. വാർഷിക ഫലങ്ങൾ. വിഷുസംക്രമ ഗ്രഹനിലപ്രകാരം രാജാവ് കുജനാകയാൽ പരസ്പര വിവാദങ്ങളും വിരോധങ്ങളും ഉണ്ടാവുകയും സംക്രമദേവത അസുരയാകയാൽ വർഗീയ കലഹങ്ങളും ഫലം. വാഹനം വരാഹമാകയാൽ കാർഷികരംഗത്ത് വിഷമതകൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. വസ്ത്രം വിചിത്രവും അലങ്കാരം രജതകവുമാകയാൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. സംക്രമപുരുഷൻ സ്ഥിതനാകയാൽ സുഭിക്ഷവും ഫലം. സംക്രമ പുരുഷഗതി വടക്ക് ദിക്ക് ആകയാൽ പുഷ്പം ഇലഞ്ഞയാകയാലും ദൈവിക ചിന്തയും പരോപകാരപ്രദമായ കാര്യങ്ങളും ഉണ്ടാകും. ഈ വർഷം 2 പറ ആവശ്യത്തിൽ മഴ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഗോക്കൾക്ക് ഉത്തമവുമാണ്. വിഷുവശാലുള്ള നക്ഷത്രഫലങ്ങളാണ് ഇനി പറയുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്ഥാനക്കയറ്റവും ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാത്ര കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും കാർഷിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിദേശപരമായിട്ടുള്ള യാത്രയും രോഹിണി നക്ഷത്രങ്ങൾക്ക് ജനിച്ചവർക്ക് കാര്യലാഭവും മകീരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൃഷിഗുണവും തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബന്ധുഗുണങ്ങളും പുണർദം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സുഖവും പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വസ്ഥതയും ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വസ്ത്രം കൊണ്ടുണ്ടാകുന്ന ലാഭങ്ങളും മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശത്രുതയും പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാത്ര കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അലസതയും അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാന്യതയും ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാപാരം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനപരമായിട്ടുണ്ടാകുന്ന ധാരാളം ലാഭങ്ങളും വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബന്ധുക്കളെ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കീർത്തിയും പ്രശസ്തിയും ഉണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്ഥാനപ്രാപ്തി ഉണ്ടാവുക. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദുർവ്യയങ്ങൾ, അധിക ചെലവുകൾ, കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാത്ര കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്ഥാനപരമായിട്ടുള്ള ഉയർച്ചയും സ്ഥാനക്കയറ്റങ്ങളും തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കീർത്തിയും പ്രശസ്തിയും ഉണ്ടാവുക. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാഹനപരമായിട്ടുണ്ടാകുന്ന ലാഭങ്ങൾ ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽപരമായിട്ടുണ്ടാകുന്ന വിജയങ്ങൾ പൂരിട്ടാദി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സൗഖ്യം ഉത്രട്ടാദി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സുഖമുണ്ടാവുക
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാജപ്രീതി എന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള പ്രീതികൾ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകും വിഷ്ണു ക്ഷേത്ര ദർശനം അന്നദാനം മൃത്യുഞ്ജയ ഹോമം ഇത് കഴിച്ചാൽ ഈ ദോഷവശാലുള്ള നക്ഷത്രങ്ങൾക്ക് പരിഹാരമാകുമെന്നും കാണുന്നു നമസ്കാരം